അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഉണ്ണി വീണ്ടും വന്നു കേട്ടാ. എല്ലാവരും ഭയങ്കര തിരക്കില്ലെന്നറിയാം. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോണത്. പറഞ്ഞ ഉണ്ണി ചിക്കൻ 65 കേട്ടാ, അതല്ലേ? അപ്പൊ ക്രിസ്മസ് ആയിട്ട് നമ്മള് ചിക്കൻ ഒക്കെ വെക്കാറുണ്ടല്ലേ, ഒരു വെറൈറ്റി മമ്മിയുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള. എല്ലാവർക്കും അറിയാം നമ്മള് വളരെ ഇത് മമ്മിയുടെ സ്പെഷ്യൽ വളരെ നാളുകളായിട്ട് നമ്മള് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ ഇതില് മമ്മി കുറച്ച് പൊടിക്കൈകളൊക്കെ സ്പെഷ്യൽ തന്നെ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. 65 മിനിറ്റ് എന്നൊക്കെയാണ് മമ്മി പറയണേ. 65 മിനിറ്റ് ഒന്നും വേണ്ട, മസാല കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പടപടപട എന്നുള്ളത് ആവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് വിഷയാണ് സംഭവം. ഈ ഒരാഴ്ച എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, നടക്കുമായിരിക്കും അല്ലേ? അതന്നെ, ഇവരെന്ന് പറയണ്ട. അപ്പൊ നമുക്ക് അധികം വൈകിപ്പിക്കാണ്ട് നേരെ വീഡിയോ. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ചിക്കൻ 65 ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പൊ മമ്മി എല്ലാ സാധനങ്ങളും ഇടുമ്പോ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരാം. ഒരു സംശയം ചോദിക്കട്ടെ, എന്താണ് ഇതിന് 65 എന്ന് പറയണേ, 65 എന്ന് പറയണേ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കുഴപ്പിക്കണ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുതെന്ന്. എന്തായാലും ഉണ്ണി ടീച്ചറല്ലേ, ഞാൻ ഉണ്ണിയോട് തിരിച്ചു ചോദിക്കണു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? 65 മിനിറ്റ് എടുക്കണ്ടാവും ഉണ്ടാക്കാൻ. അതാവും. ശരി ശരി ശരി, അത് ഞാൻ കാറ്റ് പൊളിക്കണ്ട. അപ്പൊ നമുക്ക് വേഗം തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ഇവിടെ ഒരു 300 ഗ്രാം ചിക്കനാണ് കേട്ടാ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പോ എല്ലോട് കൂടിയിട്ടുള്ളത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിള്ളേർക്ക് എല്ലൊക്കെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലില്ലാണ്ട് തനി എടുക്കാം, പക്ഷെ എല്ലും കൂടെ ഉള്ളതാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ്. അപ്പൊ ഇത് കഴുകി വാല വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത്, നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം, ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മമ്മി എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു 1.5 സ്പൂൺ അരിപ്പൊടിയാണ്, 2 സ്പൂണ് മൈദയാണ് മമ്മി എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് വെക്കുക, അതല്ല മൈദ കൊണ്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പോൾ എൻ്റെ കയ്യിൽ കോൺഫ്ലവർ തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അതിന് പകരത്തിന് മൈദയാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂണ് മൈദയും 1.5 സ്പൂണ് അരിപ്പൊടി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അടുത്തതായിട്ട് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത് 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് ചേർക്കണത് അധികം എരിവ് ഉണ്ടാവില്ല, നല്ല കളറും കിട്ടും. നമ്മളിത് ഉണ്ണികൾക്ക് പിള്ളേർക്ക് കൊടുക്കണ കാരണം കളറൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നല്ലൊരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മൊത്തമായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ ഒരല്പം ഗരം മസാല, ഒരുപാട് വേണ്ട കേട്ടാ, മസാലകളൊക്കെ വളരെ കുറവ് മതി. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ വെള്ളമൊക്കെ ചേർക്കും മുൻപ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിന് ശേഷം 1 സ്പൂണ് നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് എനിക്കിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 1 സ്പൂണ് നിറയെ, ഇപ്പം നമുക്ക് 300 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പം അത് കാരണം ഒരുപാട് തൈര് വേണ്ട, 1 സ്പൂണ് നിറയെ എടുക്കും. നല്ല പുളിയുള്ള തൈര, അധികം പുളിയുള്ളതല്ല. നമ്മൾ ഇതിലേക്ക് ചെറുനാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു പകുതി വേണ്ട, ഒരു കുറച്ച് ചെറുനാരങ്ങയുടെ ഒരു 1/4 ടീസ്പൂണോളം മതിയാവും. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്, ഒന്നും കൂടി ഇളക്കി കൊടുക്കും. നമ്മളെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഇതിലേക്ക് ഇടുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ അതിൻ്റെ കോട്ടിങ് കിട്ടും. നമുക്ക് ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ വെള്ളം ഇത്തിരി കൂടി പോയിന്നുണ്ടെങ്കിൽ ഒരല്പം മൈദയോ അരിപ്പൊടിയോ ഇട്ടിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് മമ്മി ഒരു സ്പെഷ്യൽ പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സായി വരട്ടെ. അതായത് ചെറിയ ജീരകല്ലേ, നല്ല ജീരകവും ഒരു 1/2 സ്പൂണ്, ഒരു 1/4 ടീസ്പൂണ് ഉലുവ, ഒട്ടും കൂടി പോകരുത്.
ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ ചൂടാക്കുക. ചൂടാക്കി തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത പൊടിയാണിത്. ഉലുവ, നല്ല ജീരകം. ഉലുവ ഒരുപാട് ആവരുത്, കയ്പരസം വരും. അപ്പോൾ നല്ല ജീരകം ഒരു 1/2 സ്പൂണ്, ഒരു 1/4 ടീസ്പൂണോളം ഉലുവ. ഇത് വറുത്ത് പൊടിച്ചു വെച്ചതാണ്. നമ്മൾ ഇതിലേക്ക് വളരെ കുറച്ച് ഒരു 1/4 സ്പൂണ് കഷ്ടിയോളൂ, ഒരു പേരിനെന്ന് പറയില്ലേ മമ്മി പണ്ട്, പക്ഷെ നല്ല മണം. അപ്പോൾ ഇതും കൂടെ ചേർക്കുകയാണെങ്കിൽ അടിപൊളി ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ചിക്കന്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ മസാലയിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിയോളൂ കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മളിവിടെ കഴുകി വാല വെച്ച ചിക്കൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ കൈ വെച്ചിട്ട് നന്നായി ഉപ്പും മുളകും ഒക്കെ ഇതിൽ പിടിക്കണ രീതിയിൽ നന്നായിട്ട് നമുക്ക്, അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂറെങ്കിലും നമ്മളിത് മാറ്റി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സമയം ഉണ്ടെങ്കിൽ ഏറ്റവും അധികം ചിക്കൻ കിട്ടിയ വഴിക്ക് ഇതൊന്ന് ഇതേപോലെ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നോക്കിയേ, നമ്മളിപ്പോൾ ഏകദേശം 1/4 മണിക്കൂറോളം മമ്മി ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കൂടുതൽ സമയം വെക്കാനുള്ള നേരമില്ല, അത് കാരണം കൊണ്ട് വറക്കാൻ പോവുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ കറക്കും. അപ്പോൾ അത് കാരണം നിങ്ങൾ ആ ചൂടൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തോളൂ. ഇതിപ്പോൾ വേണ്ട എല്ലായിടത്തേക്കും നമ്മുടെ പൊടികളും മാവും ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഓരോ പീസുകളായിട്ട് എടുത്ത് ഇടാണ്. ഇട്ട വഴിക്ക് നിങ്ങളിത് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇളക്കി കഴിഞ്ഞ് അതിൻ്റെ മുകളിലുള്ള മാവൊക്കെ ഇളക്കി പോരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരുപാട് ഇട്ട് ഇത് വറുത്തെടുക്കരുത് കേട്ടോ. നമ്മുടെ ഈ ചട്ടിയിൽ കൊള്ളാവുന്ന പാകത്തിനുള്ളത് ഇട്ടാൽ മതി. കുറേ തിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് എല്ലാം കൂടി കട്ട പിടിച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ മാവൊക്കെ പോരും. ഇപ്പം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒറ്റയടിക്ക് തീ കൂട്ടി വെച്ചിട്ട് നിങ്ങളിത് മൊരിച്ചെടുക്കരുത് കേട്ടോ. കണ്ടോ, ഒന്നും വിട്ടു പോന്നിട്ടില്ല, എല്ലാം നല്ല കോട്ടിങ് ആയിട്ടുണ്ട്. ഇപ്പം നോക്കിയേ, നമ്മുടെ ചിക്കനൊക്കെ കണ്ട അടിപൊളിയായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അങ്ങോട്ട് ബ്രൗൺ കളർ ആവേണ്ട കാര്യമില്ല, നന്നായിട്ട് പാകമായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ ആ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത കാരണം നല്ലൊരു കളറുണ്ട്. കണ്ട, നമ്മളിതിലേക്ക് വേറെ ഒരു കളറും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് ബാക്കിയുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ടതും ഒരുവിധം മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് മൊരിയാണ്ട് നല്ല ക്രിസ്പിയായി കിട്ടിയാലേ നമുക്ക് നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നല്ല പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറ് കണ്ട നല്ല പോലെ മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇതും കൂടി കോരിയെടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് ഈ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാൻ പോവാണ്. ഇനി ലേശം നീങ്ങുന്നു. ഒന്ന് വാടി കിട്ടിയാൽ മതി. നല്ല തിളച്ച എണ്ണ ആയതുകൊണ്ട് മമ്മിക്ക് ഒരിക്കോട്ടെ, ഞാൻ അവസാനിപ്പിക്കാട്ടത്. സുഖമില്ല മകളെ, കണ്ണിലേക്ക് തെറിക്കണ. അത് ഇത്രയ്ക്ക് വേണ്ടോ, നമുക്കിത് കോരിയെടുക്കാം. പച്ചമുളക് മുരിഞ്ഞപ്പോൾ നല്ല മണമായില്ലേ, നല്ല സുഖം കണ്ണിലേക്ക് പോയപ്പോൾ. അപ്പൊ നമ്മുടെ അടിപൊളി ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ക്രിസ്മസിന് മമ്മിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ചിക്കൻ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തു നോക്കണം.
അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് മമ്മി ഉണ്ണി ഇനി വരും.